ബഹുമാന്യരായ പെൻഷൻ സുഹൃത്തുക്കളെ, മറ്റ് ശ്രോതാക്കളായ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് എൻ്റെ വിനീത നമസ്കാരം. ലോക ജനതയ്ക്കാകമാനം പേടി സ്വപ്നമായി തീർന്ന COVID-19 പിടിയിലമർന്ന് ഞെരിയുന്ന നിങ്ങളെ അഭിസംബോധന ചെയ്ത് പരിമിതമായ വാക്കുകളിൽ ഒരു സന്ദേശം സമർപ്പിക്കുവാൻ അവസരം ലഭിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. 9 മാസക്കാലമായി കോവിഡിന് ഇരയായ 12 ലക്ഷം വരുന്ന സഹജീവികളുടെ ആത്മാക്കൾക്ക് ആദ്യം ഞാൻ നിത്യശാന്തി നേരുകയാണ്. കേരളീയരായ നമുക്ക് ഇന്നൊരു സുദിനമാണ്. നാം മാതൃദേശത്തിൻ്റെ 64-ാമത് ജന്മനിര ആഘോഷം കൊണ്ടാടുകയാണ്. ദേശ ഉത്ഗ്രഥനത്തിൽ മാതൃഭാഷയ്ക്കുള്ള പ്രസക്തി മനസ്സിലാക്കിയാണല്ലോ ഭാഷാ സംസ്ഥാനം പുനഃസംഘടന നടത്തിയത്. കേന്ദ്ര നേതൃത്വം അത് നല്ലവണ്ണം മനസ്സിലാക്കി. ഭാരതത്തിൻ്റെ പുരോഗതി ഗ്രാമ സ്വരാജിൽ കൂടെ അല്ലാതെ സാധ്യമല്ല എന്ന് ഗാന്ധിജിയും അദ്ദേഹത്തോടൊപ്പമുള്ള ഭാരതീയ നേതാക്കളും മനസ്സിലാക്കിയപ്പോഴാണ് ഭാഷാ സംസ്ഥാന രൂപീകരണ പ്രക്രിയയ്ക്കുള്ള തുടക്കം കുറിച്ചത്. അങ്ങനെ ഭാഷാ സംസ്ഥാനം ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിച്ച് 9 വർഷത്തിന് ശേഷം നിലവിൽ വന്നു. കേരളവും മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഭാഷാ സംസ്ഥാനം രംഗത്തെത്തി. മാതൃഭാഷ മലയാളമാണ്. കേരളം എന്ന് നാം പണ്ട് മുതലേ കേട്ടിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്, മാപ്പുകൾ കണ്ടിട്ടുണ്ട്, പരശുരാമൻ്റെ കഥ വായിച്ചിട്ടുണ്ട്, കവികൾ പ്രശംസിക്കുന്നത് കേട്ടിട്ടുണ്ട്. ഒരു ഭരണ സംവിധാനം എന്ന നിലയിൽ കേരളത്തെ കണ്ടെത്താൻ സാധിച്ചത് 64 കൊല്ലം മുൻപ് 1956 നവംബർ 1 കേരളത്തിൻ്റെ ഉൽപ്പത്തി തമിഴിൽ നിന്നാണെന്ന് ചിലപ്പതികാരം മുതലായ പ്രാചീന ഗ്രന്ഥങ്ങളിൽ കൂടി കാണുന്നു. തമിഴ് മൂലദ്രാവിഡ ഭാഷയിലെ ഒരു വിഭാഗമാണ്. ആര്യന്മാർ ഇന്ത്യയിലെത്തുന്നതിന് എത്രയോ മുൻപ് മുതൽ ദക്ഷിണ ഭാരതത്തിൽ നിലവിലിരുന്ന മഹത്തായ ഭാഷയാണ് മൂലദ്രാവിഡ ഭാഷ. ആ ഭാഷയിൽ നിന്ന് തമിഴും തെലുങ്കും കന്നഡയും ഉണ്ടായി. തമിഴിലെ 2 വിഭാഗമായ കൊടുംതമിഴും ചെന്തമിഴും. അതിൽ ചെന്തമിഴിൽ നിന്നാണ് കേരളത്തിൻ്റെ ഉൽപ്പത്തി. തമിഴിൽ നിന്ന് ഉത്ഭവിച്ച സംസ്കൃതത്തിൻ്റെ വളക്കുകളിൽ വളർന്ന് ഇംഗ്ലീഷ് ആദിയായ ലോക ഭാഷകളുടെ സംരക്ഷണയിൽ
സമ്പുഷ്ടി പ്രാപിച്ച് ഇന്ന് എല്ലാവിധത്തിലും വളർന്നു നിൽക്കുന്ന നമ്മുടെ മാതൃഭാഷയാണ് കേരളം. ഈ കേരളത്തിന് ശ്രേഷ്ഠ പദവി ലഭിച്ചു, ഔദ്യോഗിക ഭാഷാപദം കിട്ടി, അധ്യയന ഭാഷ അംഗീകരിക്കപ്പെട്ടു, സർവകലാശാല ഉണ്ടായി, എല്ലാ രംഗങ്ങളിലും മുൻപന്തിയിൽ എത്തി, കലാസാഹിത്യ രംഗങ്ങളിലും കേരളം വളർന്നു. ഗദ്യ പദ്യ വരമൊഴി വാമൊഴി വിഭാഗങ്ങളും ഒട്ടും പിന്നിലല്ല. ഒരു വലിയ സാഹിത്യ സമ്പത്ത് നമുക്കുണ്ട്. ഖണ്ഡകാവ്യങ്ങൾ, മഹാകാവ്യങ്ങൾ, നോവലുകൾ, കഥകൾ, നാടകങ്ങൾ, ഭാഷാ സാഹിത്യ ശാസ്ത്രങ്ങൾ, വൃത്ത അലങ്കാര വ്യാകരണ നിഘണ്ടുക്കൾ എല്ലാം സമ്മേളിക്കുന്ന ഒരു വലിയ ഭണ്ഡാകാരമാണ് മലയാള സാഹിത്യം. നാം അതിൽ അഭിമാനം കൊള്ളുന്നു. ദൗർഭാഗ്യവശാൽ നമ്മുടെ ഭാഷ നമ്മളാൽ പൂർണമായി അംഗീകരിക്കപ്പെടുന്നില്ല. ഇതര സംസ്ഥാനങ്ങൾ, നമ്മുടെ തൊട്ടടുത്തുള്ള സംസ്ഥാനങ്ങൾ നാം പരിശോധിച്ചാൽ അവർ നൽകുന്ന ഭാഷാസ്നേഹം നാം മലയാളികൾക്ക് കാണാനില്ല. ഇംഗ്ലീഷ് ഭാഷണം വളരെ മാന്യമായിട്ടാണ് മലയാളികൾ കണക്കാക്കുന്നത്. ഇന്നും സായിപ്പിനെ വിടാൻ അവർക്ക് മടിയാണ്. വീട്ടിൽ സംസാരിക്കുന്നത് മാതൃഭാഷയാണ്, കുഞ്ഞുങ്ങൾ കേൾക്കുന്നതും അതാണ്. അതിൽ കൂടെ തന്നെ വളരണമെന്നാണ് വള്ളത്തോളും പറയുന്നത്. അത് ആ മാതൃഭാഷ പെറ്റമ്മയുടെ സ്ഥാനമുള്ളതാണ്, മറ്റുള്ള ഭാഷകൾ ഒറ്റമ്മയുമാണ്. എന്നാലും ഇംഗ്ലീഷിൽ പഠിപ്പിച്ച് വളർത്തിയെടുക്കാനാണ് രക്ഷാകർത്താക്കളിൽ പലരും ശ്രമിക്കുന്നത്. മാത്രമല്ല, അവരെ കണ്ട് അയൽവാസികൾ കൂടി ആ വഴിയിലേക്കാണ് പോകുന്നത്. നാടോടുമ്പോൾ നടുവേ ഓടണമല്ലോ എന്നുള്ള ഒരു ഭാവത്തിന് വേണ്ടി മാത്രം വിദ്യാരംഭം പോലുള്ള വിശേഷ ദിവസങ്ങളിൽ കുഞ്ഞുങ്ങളെ ഗുരുനാഥൻ്റെ മടിയിൽ കൊണ്ടുചെന്നിരിപ്പിച്ച് ഹരിശ്രീ ചൊല്ലിക്കെത്തിച്ച് അത് വിട്ട് പുറത്തേക്ക് മാറുമ്പോൾ അവന് അരിയുമില്ല, ചിരിയുമില്ല, ഗണപതിയുമില്ല. വീട്ടിൽ വന്നാൽ അമ്മമാർ മടിയിലിരുത്തി APPLE ആപ്പിൾ പറയുമോനെ, BAT ബാറ്റ്, CAT ക്യാറ്റ്, ഇതാണ് ഉരുവിടിക്കുന്നത്. അച്ഛനമ്മമാർക്ക് ഭാഷയുടെ ജീനിയസോ അതിൻ്റെ സാംസ്കാരിക പൈതൃകത്വവും ഒന്നും ബാധകമോ, എല്ലാം സമ്പത്ത്, പണം, അത് മാത്രമാണ്. അതാലാണ് ലക്ഷ്യം. വലിയ ഉദ്യോഗസ്ഥനാകുക, വലിയ ശമ്പളം വാങ്ങിക്കുക, അങ്ങനെ സമൂഹത്തിൽ വലിയ സ്ഥാനം കണ്ടെത്തുക, അതുമാത്രമാണ്. സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ മനുഷ്യത്വത്തോടുകൂടി വളർത്തിയെടുത്ത് കുഞ്ഞുങ്ങളെ ഒരു യഥാർത്ഥ പൗരനാക്കി മാറ്റുന്ന ആ പ്രവണത ഇന്ന് പലരിലും കണ്ടുവരുന്നില്ല. ഇന്നും ഇത് കൂടാതെ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് ഭാഷയ്ക്ക് നൽകുന്ന അവഗണന വളരെ ദുഃഖകരമാണ്. നമ്മുടെ പരസ്യ ബോർഡുകൾ വായിച്ചു നോക്കൂ, എല്ലാം ഇംഗ്ലീഷിലാണ്. അപൂർവം മലയാള പദങ്ങൾ മാത്രമേ കാണാനാവൂ.
ബസ്സുകളുടെ നാല് വശവും കറങ്ങി നടന്നു നോക്കൂ. അവിടെ എഴുതി വച്ചിരിക്കുന്നത് ഇംഗ്ലീഷ് നാമങ്ങളാണ്. ചുറ്റുപാടുകളെല്ലാം അങ്ങനെ ഇംഗ്ലീഷാണ്. കടയിൽ നിന്ന് നാം വാങ്ങുന്ന ബില്ലുകൾ നോക്കൂ, അതും ഇംഗ്ലീഷിൽ തന്നെയാണ് അച്ചടിച്ചിരിക്കുന്നത്. ബേക്കറിയിൽ നിന്ന് വാങ്ങുന്ന ബില്ലിൽ നോക്കിയാൽ ഉണ്ണി അപ്പം എന്നെഴുതുന്നതിൽ ഊയുമില്ല, ഇണ്ണിയില്ല, അപ്പവുമില്ല. പക്ഷേ സായിപ്പന്മാർ മാത്രം അലുക്കിയിരിക്കുന്നത് കാണും. എത്ര ദയനീയമാണ് മലയാളത്തിൻ്റെ. മലയാളത്തിൽ കൂടി അല്ലാതെ മനുഷ്യൻ കേരളീയന് വളരാൻ മറ്റ് യാതൊരു മാർഗവും ഇല്ല. അവൻ വളർന്ന് വളർന്ന് കുഴിയിലേക്ക് പതിക്കുകയാണ് എന്നുള്ള സത്യം മറന്നു പോകുന്നു. മാത്രമോ പൊതുരംഗങ്ങൾ, ഞാൻ സംബന്ധിക്കുന്ന പല രംഗങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട്, അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും മാതൃഭാഷയിലാണ്. അതിന് നോട്ടീസ് കൊടുത്തിരിക്കുന്നത് തനി മലയാളത്തിലാണ്. പക്ഷേ അതിനടുത്തു കഴിഞ്ഞാൽ തുടക്കം മലയാളത്തിലാണ്. ആ മലയാളത്തിൽ തുടങ്ങുന്നതിന് മുൻപ് ആജർ ബുക്ക് ഇടണം. ആജർ ബുക്കിൽ ഇംഗ്ലീഷിൽ പേര് വന്നേ മതിയാവൂ. അതിൻ്റെ ഇപ്പുറത്താണ് ഉപ്പിടേണ്ടത്. ബാക്കിയെല്ലാം മലയാളത്തിൽ വീട്ടിൽ വന്നാലും അത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇംഗ്ലീഷിനെ കൈവിടാനുള്ള ആ വൈമുഖ്യം ഇന്നും നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നുണ്ട്. ഞാൻ ഒരു മീറ്റിങ്ങിന് പോയി. അവിടെ ബാനർ എഴുതി വച്ചിട്ടുണ്ട്. ആ മീറ്റിംഗ് എന്ന് പറയുന്നത് കഥകളി ആസ്വാദന സംഘത്തിൻ്റേതാണ്. പക്ഷേ അവിടെ കഥയുമില്ല, കളിയുമില്ല, ആസ്വാദനവുമില്ല. സായിപ്പും മദാമയും മാത്രമാണ് ഇരിക്കുന്നത്. ഭർദളി എന്നുള്ള മലയാളപദം, മലയാളത്തിൽ എഴുതാനുള്ള വൈമുഖ്യം എത്ര കഷ്ടമാണ്. അത് മലയാളത്തിൽ എഴുതിയില്ലെങ്കിൽ സായിപ്പ് സംബന്ധിക്കില്ലെന്നായിരിക്കും വിചാരം. ഇതാണ്, ഇങ്ങനെയുള്ള മിഥ്യാബോധമാണ് ഭാഷയോട് നമുക്ക് ഇത്ര അവഗണന തോന്നാൻ കാരണമായിട്ടുള്ളത്. ഇത്രയെല്ലാം ഞാൻ സംസാരിച്ചു കഴിയുമ്പോൾ സഹോദരരായ നിങ്ങളുടെ വിചാരം ഇദ്ദേഹത്തിന് ഇംഗ്ലീഷുകാരോടും ഇംഗ്ലീഷ് ഭാഷയോടും അത്രമാത്രം വിരോധമുണ്ടെന്നാണ്? ഒരിക്കലുമില്ല. ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കുകയും എഴുതുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവനാണ്. ഇംഗ്ലീഷിൽ കൂടിയാണ് ഞാൻ ബിരുദം നേടിയിട്ടുള്ളത്. ഇംഗ്ലീഷില്ലാതെ ബിരുദം നേടിയില്ലെന്നും നിങ്ങൾക്കറിയാം. അതിനെ ഞാൻ സ്നേഹിക്കുന്ന ഭാഷയാണ്. അത് ലോകോത്തര ഭാഷയാണ്. ആ ഭാഷ എല്ലാ ഭാഷയ്ക്കും പ്രേരകശക്തിയും വളവുമാണ്. എല്ലാ ഭാഷയിലും ഇംഗ്ലീഷിൻ്റെ സ്വാധീനം വന്നിട്ടുണ്ട്. ഒഴിവാക്കുക സാധ്യമല്ല. മലയാളത്തിലും ഇത് എത്രയെത്രയോ ഇംഗ്ലീഷ് പദങ്ങളാണ് സാധാരണ മലയാളികൾ പോലും അവരുടെ ദൈനംദിന ജീവിതത്തിൽ ഉച്ചരിച്ച് നല്ലവണ്ണം നാവിൽ ഉറപ്പിച്ചിരിക്കുന്നത്. അവയുടെ അർത്ഥം അവർക്ക് മലയാളത്തിൽ തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവയ്ക്ക് പകരമായി ഷേക്സ്പിയറെ കണ്ടെത്താനായി പോയി അങ്ങനെ ഉലുങ്ങുന്ന പന്തത്തെ ചെന്ന് കണ്ടെത്താൻ പോകേണ്ട കാര്യമില്ല. ഇംഗ്ലീഷിന് തനി മലയാളം കിട്ടാതെ വന്നാൽ ഇംഗ്ലീഷ് പദം തന്നെ ഉപയോഗിച്ചുള്ള പാരമ്പര്യം നമുക്കുണ്ട്. അതിൽ ആയിരക്കണക്കിന് പദങ്ങൾ അങ്ങനെ വന്നിട്ടുണ്ട്. അവിടെ മാത്രമല്ല, നമ്മുടെ സാഹിത്യം തന്നെ ഇംഗ്ലീഷ് സാഹിത്യത്തോടുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ലോകത്ത് വരുന്ന സാഹിത്യത്തിൻ്റെ പരിവർത്തന മേഖലകൾ മുഴുവൻ ഇംഗ്ലീഷിൽ കൂടിയും മറ്റ് ഭാഷകളിൽ കൂടിയും നമ്മുടെ മലയാളം സാംശീകരിച്ചു വച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മലയാളത്തിന് അത്യന്താപേക്ഷിതമാണ്, ലോകത്തിന് ആവശ്യമാണ് ആ ഇംഗ്ലീഷ് ഭാഷ. പക്ഷേ പെറ്റമ്മയെ അവഗണിച്ച് പോറ്റമ്മയെ സ്വീകരിക്കുന്ന ആ ദുഷ്പ്രവണതയെ ചോദ്യം ചെയ്യുകയാണ് ഞാൻ ചെയ്തത്. മലയാള ഭാഷയിൽ കൂടി മാത്രമേ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ആ സാംസ്കാരിക പൈതൃകത്തിൽ വളർന്നു വന്ന് ഒരു ഉറച്ച മലയാളിയായി ഭാരതീയനായി നമുക്ക് അവനെ വാർത്തെടുക്കാൻ സാധ്യമാണ്. ആ വഴിയിൽ കൂടി പഠിപ്പിക്കുക, വളർന്നു വരിക. വളർന്നു കഴിയുമ്പോൾ ഏത് ഭാഷയും അവന് സ്വായത്തമാക്കാനുള്ള കഴിവുണ്ടാകും. അവനായി നാം പ്രവർത്തിക്കുക. എല്ലാ മണ്ഡലത്തിലും മലയാളത്തിനുള്ള പോരായ്മ
നമ്മളാൽ പരിഹരിക്കപ്പെട്ടത് നമ്മുടെ ഭാഷയും നമ്മുടെ സംസ്കാരവും നമ്മുടെ ദേശീയബോധവും വളർത്തുന്നതിന് ഇടയാകും വിധം നാം സഹകരിക്കുക. ഐകമത്യം മഹാബലം. ആ വിധത്തിൽ നമ്മുടെ മാതൃഭാഷയുടെ ജന്മദിനത്തിൽ സർവമത ഭാവുകങ്ങളും ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്ക് അഭിവാദനങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ ചെറു വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.